വെൽക്കം ടു Australian Getaways. ഈ പ്രാവശ്യം ഒരു വെറൈറ്റി വീഡിയോ, എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ ഒരു വെറൈറ്റി വീഡിയോ ആണ്. ഈ പ്രാവശ്യം നമ്മൾ പൂവും കായും പിക്കിംഗ് ഒന്നല്ല, ഒരു ഹൗസ് കൺസ്ട്രക്ഷൻ കാണിക്കാനാണ് പോകുന്നത്. അപ്പോൾ ഒരുപാട് പേരായി റിക്വസ്റ്റ് ചെയ്യുന്നു ഓസ്ട്രേലിയയിൽ എങ്ങനെയാണ് ഹൗസ് കൺസ്ട്രക്ഷൻ നടക്കുന്നത്, അതിൻ്റെ ഫീച്ചേഴ്സ്, ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊരു 4 bedroom ഹൗസാണ്. ഓൾമോസ്റ്റ് ഹാഫ് വേ ത്രൂ ആയെന്ന് പറയാം കൺസ്ട്രക്ഷൻ. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് കണ്ടു നോക്കാം. അപ്പോൾ ഇത് പകുതി സ്റ്റേജിലാണ് നിൽക്കുന്നത്, ലോക്കപ്പ് സ്റ്റേജ് ആയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറി ഒന്ന് ഇതിൻ്റെ ഫീച്ചേഴ്സ് ഒന്ന് കണ്ടു നോക്കാം. ചേട്ടാ, അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രണ്ട് ഏരിയ. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഏരിയ. ഫസ്റ്റ് തന്നെ ഇവിടെ കാണുന്നതാണ് ഗറാജ്, അതിനുശേഷം ഫ്രണ്ട് എൻട്രൻസ്, അതുപോലെ തന്നെ ഫോമൽ ലോഞ്ച്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി നോക്കാം എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു 3 level ഒരു ഹൗസ് കൺസ്ട്രക്ഷനാണിത്. അപ്പം ഇതാണ് നമ്മളുടെ എൻട്രൻസ്. ഓക്കെ, ഇതിൻ്റെ മുകളിൽ തന്നെ നല്ലൊരു വിൻഡോ വെച്ചിട്ടുണ്ട്, അപ്പോൾ നല്ല ലൈറ്റിംഗ് ആയിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ കയറി വരുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ഫോമൽ ലോഞ്ചാണ്. ഓസ്ട്രേലിയയിൽ ഇത് എല്ലാ വീടുകളിലും കാണാൻ പറ്റും ഫോമൽ ലോഞ്ച്. അപ്പം ഗസ്റ്റൊക്കെ വന്നിരിക്കാനായിട്ട് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഫോമൽ ലോഞ്ച്. പിന്നെ ഫാമിലിക്ക് നമ്മൾ ഫാമിലി ലോഞ്ച് എന്നാണ് പറയുക. അപ്പം ഒരുപാട് വിൻഡോസ് ഉണ്ട്, അപ്പം നല്ല ലൈറ്റിംഗ് ഉണ്ടായിരിക്കും. ഇവിടെ മുകളിലൊക്കെ നല്ല ഇഷ്ടം പോലെ വിൻഡോസ് വെച്ചിട്ടുണ്ട്, നല്ല ഹൈറ്റും ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫ്രണ്ടിലെ ഫോമൽ ലോഞ്ച്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇവിടെ ഒരു ഗരാജ് വരുന്നുണ്ട്. ഓക്കെ, സോ ഡബിൾ ഗരാജാണ്, ഇവിടെ ഒരു ഗരാജ് ഉണ്ട്. ഇനി ഇത് 3 ലെവലാണെന്ന് ഞാൻ പറഞ്ഞു, ഇതാണ് ഒരു ലെവല്. ഇതിന് ശേഷം ഇതിന് മുകളിലൊരു ലെവലുണ്ട്, അവിടെയാണ് ഒരു ഓഫീസ് റൂം. ജസ്റ്റ് ഇവിടെയായിട്ട് ഒരു ഓഫീസ് റൂം വരും. അതിനുശേഷം അതിൻ്റെ അപ്പുറത്ത് മാസ്റ്റർ ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം. അപ്പം പിന്നെ വാക്ക് ആൻഡ് റൂം അതിനകത്തുണ്ട്. അപ്പം ഇതാണ് മുകളിലത്തെ ലെവല്, ഓഫീസ് റൂം, പിന്നെ അതുപോലെ തന്നെ ഫാമിലി, അതായത് മാസ്റ്റർ ബെഡ്റൂം. ഓക്കെ, അതിനുശേഷം നമ്മൾ ഈ ബേസ് ലെവലിൽ നിന്ന് താഴേക്ക് പോയിട്ടാണ് പിന്നെ ബാക്കിയുള്ളതെല്ലാം വരുന്നത്. അപ്പോൾ നമുക്ക് താഴെ കൂടെ വേറെ വഴിയാണ്, കാരണം ഇവിടെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ, ഇവിടെ അങ്ങോട്ട് കിടക്കാൻ പറ്റില്ല. പക്ഷേ കൺസ്ട്രക്ഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റേജ് ഉണ്ടാവും, അപ്പോൾ സ്റ്റേജിൽ കൂടെ നമുക്ക് താഴോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ മുകളിൽ നിന്ന് കണ്ട സ്റ്റെയർ. അപ്പോൾ ഇതാണ് താഴത്തെ ലെവല്. നമ്മളിങ്ങനെ താഴോട്ട് വന്നു കഴിഞ്ഞിട്ട് ഇവിടെ ഫസ്റ്റ് വരുന്നത് കിച്ചൺ. അപ്പോൾ കിച്ചണിൽ വോക്ക്-ഇൻ പാൻട്രിയാണ്, ഒരുവിധം നല്ല വലിയ പാൻട്രിയാണ് ഈ കാണുന്നത്. അപ്പം ഒത്തിരി സാധനങ്ങൾ, കിച്ചൺ ഐറ്റംസ് ഒക്കെ നമുക്ക് വയ്ക്കാം. പാൻട്രി ഭയങ്കര യൂസ്ഫുൾ ആണ്, എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നല്ല യൂസ്ഫുൾ ആണ്. പ്രത്യേകിച്ച് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ നമുക്ക് അതിനകത്ത്, അതായത് നമുക്ക് വിസിബിൾ ആവാണ്ടിരിക്കാനുള്ള സാധനങ്ങൾ, ഇപ്പം മിക്സി, ഗ്രൈൻഡർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ വയ്ക്കാം. പിന്നെ ഇവിടെയാണ് കിച്ചൺ വരുന്നത്. കിച്ചണിൽ നല്ല വലിയൊരു വിൻഡോ ഉണ്ട്, അപ്പം നല്ല കിച്ചണിൽ നല്ല വെളിച്ചമായിരിക്കും. പിന്നെ വലിയൊരു ബെഞ്ച് വരും ഇവിടെ കിച്ചണിൽ. അപ്പം നമുക്കിവിടെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ബെഞ്ച് പോലെ അത് യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് ഈ കിച്ചൺ ഏരിയ. ഓക്കെ, അതിനുശേഷം കിച്ചണോട് ഓപ്പോസിറ്റ് വരുന്ന സൈഡിൽ ഒരു ബെഡ്റൂം ഉണ്ട്. ഇവിടെ ഒരു ബെഡ്റൂം, എല്ലാ ബെഡ്റൂമിലും വാക്ക്-ഇൻ റൂം ഉണ്ടായിരിക്കും. അവിടെ വിൻഡോസും വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ആ ബെഡ്റൂമിൽ നമ്മൾ ഇറങ്ങി വന്നു കഴിഞ്ഞിട്ട് ഇവിടെ ഒരു വാഷ് ബേസിൻ. അപ്പം നമുക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കൈ വാഷ് ചെയ്യാനായിട്ട് വാഷ് ബേസിൻ, ടോയ്ലറ്റ്, അതുപോലെ ഷവർ ഏരിയ, ബാത്തിങ് ഏരിയ ഇവിടെയുണ്ട്. ഇതാണ് അത്. ഇത് കോമൺ ആണ്, കോമൺ ആയിട്ട് വരുന്ന ആൾക്കാർക്ക് യൂസ് ചെയ്യാനായിട്ടുള്ള ഒരു കോമൺ ഷവർ കം ടോയ്ലറ്റ് കം വാഷ് ബേസിൻ. ഓക്കെ, അതിനുശേഷം അതിനിവിടെ നമുക്ക് വലിയൊരു വാർഡ്രോബ് വരുന്നുണ്ട്. കണ്ടാൽ അറിയാം, ഇവിടെ നിന്ന് തുടങ്ങി ഇവിടെ വരെ വലിയൊരു വാർഡ്രോബ്. ഓക്കെ, അപ്പോൾ ഒത്തിരി നമുക്ക് ലിനൻ ഐറ്റംസ്, ലിനൻ കബേർഡ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒത്തിരി, ആക്ച്വലി ലിനൻ എന്നാണ് പറയാം, അതിൻ്റെ വാർഡ്രോബ് അല്ല. അപ്പോൾ അതിനകത്ത് നമുക്ക് ഒത്തിരി ബെഡ്ഷീറ്റ്, പില്ലോസ്, നമ്മുടെ ക്യൂൾട്ട്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വയ്ക്കാൻ പറ്റും. അപ്പം നമ്മൾ ഇവിടെ നമ്മൾ കോമൺ ആയിട്ടുള്ള ഏരിയ, വാഷ് ബേസിൻ, ടോയ്ലറ്റ്, പിന്നെ ഷവർ ഫെസിലിറ്റിയിൽ നിന്ന് ഇങ്ങോട്ട് പുറത്ത് കടന്നു കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ കാണുന്നതാണ് ലോണ്ട്രി. അപ്പം ഇവിടെയാണ് ലോണ്ട്രി വരുന്നത്. ലോണ്ട്രിയിൽ കബേർഡ്സ് ഉണ്ടാവും, പിന്നെ നമ്മുടെ വാഷിംഗ് മെഷീൻ, ഡ്രോയർ, അങ്ങനത്തെ എല്ലാം വയ്ക്കാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. ലോണ്ട്രിയിൽ നിന്ന് പുറത്തേക്ക് ഒരു ഡോറും കൂടി ഇവിടെ ഉണ്ട്, കണ്ടോ. അതിനുശേഷം നമ്മളിവിടുന്ന് പുറത്തോട്ട് കടന്നു കഴിഞ്ഞിട്ട് ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് വരുന്നത്. ഓക്കെ, ഇതൊരു വലിയൊരു ഏരിയ, ഒരു ഓപ്പൺ ഏരിയ ആയിട്ട് എടുത്തിരിക്കുന്നത്. കാരണം ഓപ്പൺ ഏരിയ ആയിട്ട് എടുക്കാൻ കാരണം
നല്ല വ്യൂ കിട്ടും. വ്യൂ മാത്രമല്ല, വ്യൂ അല്ല, സ്പേസ് തോന്നിക്കും. ഓപ്പൺ ഏരിയ ആയിട്ട് എടുക്കാൻ കാരണം നല്ല സ്പേഷ്യസ് ആയിരിക്കും ഓപ്പൺ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ. പിന്നെ സീലിംഗ് നല്ല ഹൈറ്റാണ്, കണ്ടോ, സീലിംഗ് നല്ല ഹൈറ്റിലാണ് എടുത്തിരിക്കുന്നത്. എനിക്കാണെങ്കിൽ ഇപ്പോൾ 3 meters ആണെന്ന് തോന്നുന്നു. നല്ല ഹൈറ്റിലാണ് വരുന്നത്. പിന്നെ ഒരുപാട് വിൻഡോസ് നോക്കിയാൽ കാണാൻ പറ്റും, ഒരുപാട് വിൻഡോസ് ഉണ്ട്. അപ്പം ഇവിടെ ഡൈനിങ് ഏരിയ ആണ് ഈ കാണുന്ന ഒരു ഏരിയ. അതിനുശേഷം പിന്നെ ഇവിടെ കാണുന്ന ഈ ഏരിയ ഫാമിലി ലോഞ്ച്. അപ്പോൾ സാധാരണ ഫോർമൽ ഗസ്റ്റിനും ഫാമിലി ലോഞ്ച് ഫാമിലിക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ ഫാമിലി ലോഞ്ച് ഉണ്ട്. അതിനുശേഷം പിന്നെ നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു എൻട്രൻസ് പോലെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ബെഡ്റൂം. ഓക്കെ, ബെഡ്റൂമിൻ്റെ വോക്കിൻ റൂമാണ് ഈ കാണുന്നത്. കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരു ബെഡ്റൂമാണിത്. പിന്നെ നമ്മൾ ഇവിടുന്ന് പുറത്തോട്ട് കിടക്കുമ്പോൾ ഇവിടെയും ഒരു ലിനൻ കബോർഡ് വരുന്നുണ്ട്. ഇഷ്ടം പോലെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. നമുക്ക് ഒരു ലിനൻ കബോർഡാണ് ഇവിടെ വരുന്നത്. രണ്ടാമത്തെ ലിനൻ കബോർഡ് ആദ്യം കണ്ടത്ര അത്ര വലുതല്ലെങ്കിൽ ഒരുവിധം നല്ല വലുപ്പമുള്ളൊരു ലിനൻ കബോർഡാണ് ഇവിടെ വരുന്നത്. പിന്നെ ഇതാണ് ഗസ്റ്റ് റൂം വരുന്നത്. അപ്പോൾ ഗസ്റ്റ് റൂമിൻ്റെ ഒരു പ്രത്യേകത, അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട് ഇതിനകത്ത്. സാധാരണ മിക്ക വീടുകളിലും കാണാറില്ല, ഒരു കോമൺ ഷവർ ഏരിയ മാത്രമേ കാണാറുള്ളൂ. അപ്പം ഇതാണ് ഗസ്റ്റ് റൂമിൽ നമുക്ക് പുറത്തേക്ക് കടക്കാനുള്ള ഒരു ഡോറും കൂടിയുണ്ട്, ബാക്ക് യാർഡിലേക്ക് കടക്കാനായിട്ട്. അപ്പം ഇവിടെ കാണാൻ പറ്റും, ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം പ്രായമായവർക്കാണെങ്കിലും അല്ലെങ്കിൽ ഗസ്റ്റ് വരുന്നവർക്കായാലും കോമൺ ഏരിയ യൂസ് ചെയ്യേണ്ടി വരുന്നില്ല, അവർക്ക് അറ്റാച്ച്ഡ് യൂസ് ചെയ്യാം. ഇനി ഇവിടുന്ന് പുറത്തോട്ട് കടക്കാൻ ഒരു ഡോറുണ്ട്. അതിപ്പം ഗസ്റ്റ് റൂമിൽ നിന്നും ഒരു ഡോറുണ്ട്, പിന്നെ നമ്മളുടെ ഫാമിലി റൂമിൽ നിന്നും ഒരു ഡോറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ബാക്ക് യാർഡ് ഏരിയ കാണുന്നത്. അപ്പം ബാക്ക് യാർഡിൽ കുറച്ച് പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു വോള് നല്ല രസമായിട്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പ്രത്യേകതരം സ്റ്റോൺ വെച്ചിട്ട്, എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല, പക്ഷെ നല്ല ഒരു പ്രത്യേകതരം സ്റ്റോൺ വെച്ചിട്ട്. അതിനുശേഷം നമുക്കിവിടെ വേണമെങ്കിൽ കുറേ ചെടികൾ വെക്കാം, നല്ല ഭംഗിയായിട്ട് ചെടികൾ വെക്കാം, ലൈറ്റ് വെക്കാം. പിന്നെ കോർണറിൽ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാട്ടർ ഫീച്ചർ. അപ്പം ഒരു വാട്ടർ ഫീച്ചർ ഇവിടെ ഒരു പ്ലാൻ ഉണ്ട്. പിന്നെ ഇവിടെ ഒന്നില്ലെങ്കിൽ ഒരു ഡെക്ക് പോലെ ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് ഗ്രാസ് ആർട്ടിഫിഷ്യലോ അല്ലെങ്കിൽ റിയൽ ഗ്രാസോ നമുക്ക് ചെയ്യാം. പിന്നെ അത്യാവശ്യം കുറച്ച് ഫ്രൂട്ട് ട്രീസും കൂടി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ബാക്ക് യാർഡിൽ നിന്നുള്ള വ്യൂ. വേണ്ടോ, ഹൈറ്റ് നോക്കിയാൽ കാണാൻ നല്ല ഹൈറ്റ് ഉണ്ട് വീടിന്. അപ്പം നല്ല സ്പേഷ്യസ് ആയിട്ട് തോന്നിക്കും. പിന്നെ ഈ സൈഡിൽ ഒരു വഴിയുണ്ട്, ഈ സൈഡിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് ഇങ്ങോട്ട് കിടക്കാനും അതുപോലെ തന്നെ അങ്ങോട്ടൊരു ആക്സസ് ഉണ്ട്, ഫ്രണ്ടിലേക്കുള്ളൊരു ആക്സസ്സാണിത്. അപ്പം ഇതാണ് നമ്മളുടെ പണിയുന്ന ഈ വീട്. ഓക്കെ, അപ്പം 4 ബെഡ്റൂം ഹൗസാണ്. പിന്നെ മുകളിൽ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, പിന്നെ ഗസ്റ്റ് റൂമിൽ ബാത്റൂമുണ്ട്, പിന്നെ ഇവിടെ താഴത്ത് കോമൺ ആയിട്ടുള്ള ഒരു ഇതും കൂടിയുണ്ട്. ഇവിടുന്ന് കാണാൻ പറ്റും, ഇതിൻ്റെ മുകളിലുള്ളതാണ് നമ്മൾ പറഞ്ഞ മാസ്റ്റർ ബെഡ്റൂം. ഇപ്പോൾ അങ്ങോട്ട് കടക്കാൻ പറ്റില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ സ്റ്റെപ്സ് അവർ വെച്ചിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. പക്ഷെ ഇതിൻ്റെ മുകളിലാണ് മാസ്റ്റർ ബെഡ്റൂമും നമ്മളുടെ പിന്നെ അത് പറഞ്ഞത് ഓഫീസ് റൂമും വരുന്നത്. ഓക്കെ, ഇതാണ് കിച്ചൻ്റെ പുറത്തുനിന്നുള്ള വ്യൂ. കണ്ടോ, വിൻഡോ കണ്ടല്ലോ, എത്ര ലെങ്തി വിൻഡോ നോക്കി. അപ്പോൾ അത്ര നല്ല ലൈറ്റ് ഉണ്ടാവും അതിനകത്ത്. പിന്നെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഇവിടെ നിന്നുള്ള വ്യൂ കാണാൻ പറ്റും, കണ്ടോ. ഇതാണ് ഫ്രണ്ടിലത്തെ ഏരിയ. കണ്ടു കഴിഞ്ഞാൽ ഒത്തിരി ജങ്കാണ് ഇവിടെ കിടക്കുന്നത്, പക്ഷേ ഇവിടെ ഒരു ബാർബിക്യൂ ഏരിയ ആയിട്ട് ഇത് മാറും. ഇവിടെ കുറേ നല്ല അടിപൊളി ഫീച്ചേഴ്സൊക്കെ വെച്ച്, പിന്നെ ചെറിയ രീതിയിൽ ചെടികളൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കി എടുത്ത് ചെറിയൊരു ബാർബിക്യൂ ഏരിയ ഫ്രണ്ടിൽ. സാധാരണ ബാക്കിലാണ് ബാർബിക്യൂ ഏരിയ വരാറ്, ഇപ്പം നമ്മളൊരു വെറൈറ്റിക്ക് ഫ്രണ്ടിൽ ആ ഒരു ഫീച്ചർ കൊടുക്കാറ്. ഓക്കെ, അപ്പം ഇതാണ് ഫ്രണ്ടിൽ നിന്നുള്ള ഫോർമൽ ലോഞ്ചിൽ നിന്നുള്ള വ്യൂ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ബേസിക് സ്ട്രക്ചർ ആണ് ഞാൻ കാണിച്ചത് നിങ്ങൾക്ക്. ഇനി ഇഷ്ടംപോലെ പണി ബാക്കിയുണ്ട്. അപ്പോൾ എന്തായാലും ഇനി അടുത്ത സ്റ്റേജിൽ ഇപ്പം ഏകദേശം ഇപ്പോൾ ഒരു ലോക്കപ്പ് സ്റ്റേജ് ആവാറായിട്ടുണ്ട്. ലോക്കപ്പ് സ്റ്റേജ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റെസ്ട്രിക്റ്റഡ് ആക്സസ് ആയിരിക്കും. അപ്പോൾ എന്തായാലും ലോക്കപ്പ് സ്റ്റേജ് കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും ഒന്ന് വന്ന് നോക്കാം. അപ്പം ഇത് ബ്രിക്ക് ഉണ്ട് ഇതിനകത്ത്, അതുപോലെ തന്നെ നമ്മൾ റെൻഡറിങ്ങും ചെയ്യുന്നുണ്ട്. അപ്പം അപ്സ്റ്റെയറൊക്കെ മുകളിൽ ഔട്ട്സൈഡ് ഏരിയ മുഴുവൻ നമ്മൾ റെൻഡർ ചെയ്യുക ചെയ്യുന്നത്, അതായത് നമ്മൾ തേച്ചിട്ട് പെയിൻറ്റ് ചെയ്യുക. പിന്നെ നല്ല ക്വാളിറ്റി എക്സ്പെൻസീവ് ബ്രിക്കുള്ള സ്ഥലമുണ്ട്. ഫ്രണ്ടിൽ നിന്ന് വരുന്ന ആ ഫ്രണ്ട് റൂമിൽ നമ്മൾ കണ്ടത്, ആ ഫ്രണ്ട് ഏരിയയിൽ കണ്ടത് ക്വാളിറ്റി ബ്രിക്കാണ്. അപ്പോൾ അത് ഇവിടെ റെൻഡർ ചെയ്യില്ല. അപ്പോൾ അത് അങ്ങനെ തന്നെ പോളിഷ് ചെയ്ത് നല്ല കുട്ടപ്പനായിട്ട് എടുക്കും. അപ്പോൾ ഇതാണ് സ്ട്രക്ചർ. ഇപ്പോൾ സ്ട്രക്ചർ ഒരുവിധം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള സ്റ്റെപ്സാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഓരോരോ സ്റ്റേജ് ആയിട്ട് ഇത് കാണാം. എന്തായാലും നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ബ്രിക്ക്. കാണാൻ പറ്റും കുറച്ച് സ്മൂത്ത് ബ്രിക്കാണ്. അപ്പം ഇത് പോളിഷ് ചെയ്യുകയുള്ളൂ, ഇത് നമ്മൾ തേക്കില്ല, പെയിൻറ്റ് ചെയ്യില്ല. പക്ഷേ ഇപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഈ ബ്രിക്കിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. കണ്ട, കുറച്ചുകൂടി റഫാണ്. അപ്പം അത്രയും, അതായത് പോളിഷ് ചെയ്ത ബ്രിക്കല്ല നമ്മളിവിടെ യൂസ് ചെയ്യുക. അപ്പോൾ ഇതെന്തായാലും റെൻഡർ ചെയ്ത് നമ്മൾ പെയിൻറ്റ് ചെയ്യാനുള്ളതാണ്. കണ്ടോ, അപ്പോൾ ഈ ഏരിയയും അതുപോലെ തന്നെ നമ്മൾ ഈ കാണുന്ന ഗരാജിൻ്റെ അവിടെ വരുന്നതും റെൻഡറിങ് ആണ് വരുന്നത്. കണ്ടോ, അതുപോലെ തന്നെ അപ്പിൽ പോകുന്ന ഏരിയാസ് എല്ലാം റെൻഡറിങ് ആണ് വരുന്നത്. അതെന്തായാലും ഇപ്പോൾ നമുക്ക് അടുത്ത സ്റ്റേജിൽ റെൻഡറിങ് കഴിഞ്ഞിട്ട് വന്നിട്ട് കാണാം. ഓക്കെ, പക്ഷേ കുറേ പേര് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തു ഇങ്ങനെ വീട് പണിയതിനെ കുറിച്ച് കുറേ താല്പര്യങ്ങളുണ്ട്, എങ്ങനെയാണ് ഇവിടുത്തെ ഫീച്ചേഴ്സ്, ഡിസൈൻസും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഫ്രണ്ട്സ് റിക്വസ്റ്റ് ചെയ്ത ഫ്രണ്ട്സ് കാണാം. എന്തായാലും ഞാൻ ഇതിൻ്റെ അടുത്ത സ്റ്റേജ് വരുമ്പോൾ ഇതിൻ്റെ അടുത്ത വീഡിയോ എടുത്തിടാം. ടിൽ ദെൻ, ബൈ ബൈ.